ആകാശവാണി തിരുവനന്തപുരം ആലപ്പുഴ കവരത്തി. പ്രാദേശിക വാർത്താ വിഭാഗം അവതരിപ്പിക്കുന്ന വാർത്താ തരംഗിണി. ഗാന്ധി സ്മൃതിയിൽ രാഷ്ട്രം. വൈഷ്ണവ ജന ഇന്ന് ജനുവരി 30 മഹാത്മാഗാന്ധി രക്തസാക്ഷിത്വം വരിച്ച ദിനം. മഹാത്മാഗാന്ധിക്ക് പ്രസക്തി ഏറുന്ന കാലമാണ് ഇത്. ജനമനസ്സുകളിൽ ഇന്നും അദ്ദേഹത്തിന് യുവത്വമാണ്. ഓരോ കൊല്ലം കഴിയുന്തോറും ഗാന്ധിയൻ ആദർശങ്ങൾക്കും തത്വചിന്തകൾക്കും പ്രാധാന്യം കൂടി വരികയാണ്. സംഘർഷങ്ങളുടെയും മൂല്യത്തകർച്ചയുടെയും ഇക്കാലത്ത് സമാധാനത്തിനും സ്വാശ്രയത്വത്തിനും ലളിത ജീവിതത്തിനും സത്യസന്ധതയ്ക്കും ധാർമ്മികതയ്ക്കും വിനയത്തിനും ഗാന്ധിജി മാതൃകയാണ്. ലോകം കണ്ട നയതന്ത്രജ്ഞന്മാരിൽ ഒരാൾ. മഹാകവി ടാഗോറിന്റെ അഭിപ്രായത്തിൽ ഗാന്ധിജിയുടെ ശക്തിയുടെ ഉറവിടം അദ്ദേഹത്തിന്റെ ആത്മീയതയും ആത്മത്യാഗവുമായിരുന്നു. കുത്തക വ്യവസായികളായ ബിർളയെയും ബജാജിനെയും പോലുള്ളവരെയും ഇടത്തരക്കാരെയും പാവങ്ങളെയും ഒരേപോലെ ആകർഷിക്കാൻ കഴിഞ്ഞ കാന്തിക ശക്തിയാണ് ഗാന്ധിജിയുടെ വ്യക്തിത്വം. വാർദ്ധക്യത്തിലും ഗാന്ധിജിയുടെ സ്മരണകളുമായി ഗാന്ധിയൻ ഗോപിനാഥൻ നായർ. പണ്ട് നെയ്യാറ്റിൻകരയിൽ ആദ്യം വന്നപ്പോൾ അന്നെനിക്ക് 10 വയസ്സ്. അന്ന് ആളുകളുടെ യോഗത്തിൽ അദ്ദേഹം ഓടിപ്പോയി പ്ലാറ്റ്ഫോമിൽ കയറി ഇരുന്ന് 10 മിനിറ്റ് സംസാരിച്ചിട്ട് ജയ് വിളിക്കുന്നതൊന്നും വകവയ്ക്കാതെ ഓടിപ്പോയി വീണ്ടും കാറിൽ കയറി നാഗർകോവിൽ കന്യാകുമാരിക്ക് പോയി. അപ്പോൾ ഇപ്പോൾ ഉള്ള ഓർമ്മ, ഓടുന്ന ഒരു ഗാന്ധി. എന്തിനോടി എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം ഒരു സ്ഥലത്തും താമസിച്ച് ചെല്ലുന്നില്ല. കൃത്യമായ സമയത്ത് ചെല്ലണമെങ്കിൽ ആളുകളുടെ ജയ്വിളികൾ കേട്ടുകൊണ്ട് നിന്നാൽ പറ്റില്ല. അതുകൊണ്ട് അതൊന്നും കേൾക്കാതെ യോഗങ്ങളിൽ അത്യാവശ്യം പറയാനുള്ളത് പറഞ്ഞിട്ട് അതിവേഗത്തിൽ അദ്ദേഹം പോകേണ്ടിടത്ത് പോകും. അതുകൊണ്ട് ഗാന്ധിജി വളരെ കൃത്യനിഷ്ഠയുള്ള ആള്. ഗാന്ധിജി ഇന്ന സമയത്ത് വരുമെന്ന് പറഞ്ഞാൽ ക്രാക്കുകൾ പോലും നമുക്ക് ആ സമയത്തിന് കണക്കിന് അഡ്ജസ്റ്റ് ചെയ്ത് വയ്ക്കാം. October 2, 1869 കത്തിയവാഡിലെ പോർബന്ദറിലാണ് മോഹൻദാസിന്റെ ജനനം. കരംചന്ദ് ഗാന്ധിയുടെ 6 മക്കളിൽ അവസാനത്തെയാളാണ് മോഹൻദാസ്. അമ്മ പുത്ലിഭായി. ബാല്യത്തിൽ മോഹൻദാസിനെ ഏറ്റവും കൂടുതൽ സ്വാധീനിച്ചത് അമ്മ തന്നെയായിരുന്നു. മോഹൻദാസിന് 7 വയസ്സുള്ളപ്പോൾ കുടുംബം രാജ്കോട്ടിലേക്ക് താമസം മാറി. രാജ്കോട്ടിൽ പ്രൈമറി സ്കൂൾ വിദ്യാഭ്യാസം തുടങ്ങി. പ്രത്യേകിച്ച് കഴിവുകളൊന്നും ഇല്ലാത്ത ഒരു സാധാരണ വിദ്യാർത്ഥി. അമിതമായ ലജ്ജയും ഭയവും ഉള്ള കുട്ടി. മോഹൻദാസ് ഹൈസ്കൂളിൽ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ 13-ാമത്തെ വയസ്സിൽ അതേ പ്രായമുള്ള കസ്തൂർബയെ വിവാഹം കഴിച്ചു. കസ്തൂർബ സ്കൂളിൽ പോയിരുന്നില്ല. അദ്ദേഹത്തിന് ഈ വിവാഹം ഇഷ്ടമായിരുന്നില്ല. സ്വന്തം വിവാഹമാണ് പിന്നീട് ഭാരതത്തിൽ നിലനിന്നിരുന്ന ശൈശവ വിവാഹത്തിനെതിരെ പോരാടാൻ അദ്ദേഹത്തിന് പ്രേരണയായത്. 1887 മെട്രിക്കുലേഷൻ പരീക്ഷ ജയിച്ച മോഹൻദാസ് ഉന്നത വിദ്യാഭ്യാസത്തിന് ബാരിസ്റ്ററാകാൻ ഇംഗ്ലണ്ടിലേക്ക് പോകാൻ തീരുമാനിച്ചു. 1891 ബാരിസ്റ്റർ പരീക്ഷ പാസായി. ഇതിനിടയിലായിരുന്നു അമ്മയുടെ മരണം. ലണ്ടനിൽ ബാരിസ്റ്ററായി എൻറോൾ ചെയ്ത അദ്ദേഹം അതേ വർഷം തന്നെ ഇന്ത്യയിലേക്ക് തിരിച്ചു. 1891 ജൂലൈ മുതൽ 1893 മാർച്ച് വരെ ബോംബെ ഹൈക്കോടതിയിൽ പ്രാക്ടീസ് ചെയ്തു. ഈ അവസരത്തിലാണ് ദാദാ അബ്ദുള്ള ആൻഡ് കമ്പനി എന്ന ദക്ഷിണാഫ്രിക്കയിലെ ഒരു വലിയ കമ്പനി ഒരു കേസ് നടത്തുന്നതിന് വേണ്ടി അദ്ദേഹത്തെ ദക്ഷിണാഫ്രിക്കയിലേക്ക് ക്ഷണിച്ചത്. 1893 ഏപ്രിൽ മാസം ദക്ഷിണാഫ്രിക്കയിലെത്തി. അവിടെ വച്ചാണ് ലജ്ജാലുവും ഭീരുവുമായിരുന്ന 24 വയസ്സുകാരൻ ഗാന്ധി എന്ന ചെറുപ്പക്കാരൻ സമരധീരനായ ഗാന്ധിജിയായി മാറിയത്. ദക്ഷിണാഫ്രിക്കയിൽ അദ്ദേഹത്തിനുണ്ടായ തിക്ത അനുഭവങ്ങൾ അദ്ദേഹത്തിന്റെ ഉള്ളിൽ ഒളിഞ്ഞുകിടന്ന ആത്മീയ ശക്തിയെ ഉണർത്തി. കേരള സർവകലാശാല സെന്റർ ഫോർ ഗാന്ധിയൻ സ്റ്റഡീസിന്റെ കോ ഓർഡിനേറ്ററും ചരിത്ര അധ്യാപകനുമായ ഡോക്ടർ എസ് വേണുമോഹൻ.
എൻ്റെ ജീവിതമാണ് എൻ്റെ സന്ദേശമെന്ന് പറഞ്ഞ ഒരു മഹാത്മാവായിരുന്നു മഹാത്മാഗാന്ധി. ഇന്ത്യൻ ദേശീയ രാഷ്ട്രീയ പ്രസ്ഥാനത്തിൽ ബ്രിട്ടീഷ് ഭരണഭീകരതയ്ക്കെതിരെ, കൊളോണിയൽ ധ്വംസനത്തിനെതിരെ, കൊളോണിയൽ അവഗണനയ്ക്കെതിരെ മഹാത്മാഗാന്ധി 1919-കളോടെയാണ് രാഷ്ട്രീയ നേതൃത്വത്തിലേക്ക് വരുന്നതെങ്കിൽ അതിനു മുമ്പുള്ള അദ്ദേഹത്തിൻ്റെ ജീവിതം നമ്മളൊന്ന് സ്മരിക്കപ്പെടേണ്ടതാണ്. 1869 ജനിച്ച അദ്ദേഹം 1815 ജനുവരിയിൽ ഇന്ത്യയിൽ തിരിച്ചെത്തുന്നിടം വരെയും അദ്ദേഹം ലോകം മൊത്തം അറിയുവാനും പ്രശ്നങ്ങൾ മനസ്സിലാക്കുവാനും ഒക്കെ അദ്ദേഹത്തിന് കഴിഞ്ഞു. അപ്പോൾ 1915 ഇന്ത്യയിൽ വന്നിറങ്ങിയ മഹാത്മാഗാന്ധി ഇന്ത്യൻ രാഷ്ട്രീയ മണ്ഡലത്തിൽ ശ്രദ്ധേയമായ പ്രവർത്തനങ്ങളൊന്നും നടത്താത്ത മോഹൻദാസ് കരംചന്ദ് ഗാന്ധിയെ മഹാത്മാഗാന്ധി എന്ന് വിളിക്കുവാൻ വിശ്വ സാഹിത്യകാരൻ തയ്യാറായപ്പോൾ തന്നെ എത്രത്തോളം മഹാത്മാഗാന്ധിയുടെ മഹത്വം ഉണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാം. 1920 ഡിസംബറിലെ നടന്ന നാഗപ്പൂർ കോൺഗ്രസ് സമ്മേളനം മഹാത്മാഗാന്ധിയുടെ ആശയങ്ങൾ ഔദ്യോഗികമായി അംഗീകരിക്കപ്പെട്ട സമ്മേളനമായിരുന്നു. 1915 രവീന്ദ്രനാഥ് ടാഗോർ മഹാത്മാവ് എന്ന് വിളിച്ചെങ്കിൽ 1944 കടുത്ത ഗാന്ധിയൻ വിമർശകനായി അറിയപ്പെടുന്ന സുഭാഷ് ചന്ദ്രബോസാണ് ഗാന്ധിജിയെ എൻ്റെ മാതൃരാജ്യത്തിൻ്റെ പിതാവേ എന്ന് വിളിച്ചത്. 1947 നമുക്കറിയാം സ്വാതന്ത്ര്യത്തിലേക്ക് ഇന്ത്യ എത്തുന്നു. നൂറ്റാണ്ടുകളായി കൊളോണിയൽ ഭരണത്താൽ ചവിട്ടി മെതിക്കപ്പെട്ട ഒരു രാജ്യം സ്വാതന്ത്ര്യം നേടുവാൻ പോകുന്നു. മഹാത്മാഗാന്ധിയുടെ പരിശ്രമ ഫലമായി ഈ രാജ്യം അഹിംസയിൽ അധിഷ്ഠിതമായ സഹകര സമരത്തിലൂടെ സ്വാതന്ത്ര്യം നേടുമ്പോൾ ആ പൊൻപുലരിയെ വരവേൽക്കുവാൻ അദ്ദേഹം അവിടെ നിന്നില്ല എന്നുള്ളതും നാം മനസ്സിലാക്കി. ഗാന്ധിജിയുടെ ആശയങ്ങൾ അധിഷ്ഠിതമായ ഒരു ഇന്ത്യ രൂപവത്കരിക്കുക എന്നുള്ള ചിന്തയുടെ അടിസ്ഥാനത്തിലാണ് 1949 നവംബർ 26 പാസാക്കപ്പെടുകയും 1950 ജനുവരി 26 നടപ്പാക്കുകയും ചെയ്ത ഇന്ത്യയുടെ ഭരണഘടന. നമ്മളെ സംബന്ധിച്ചിടത്തോളം ലോകത്തിൻ്റെ മുമ്പിൽ ഇന്ത്യ തലയെടുപ്പോടെ നിൽക്കുന്നത് നമ്മുടെ ഭരണഘടനയാണ്. മതേതരത്വവും ജനാധിപത്യവും സോഷ്യലിസത്തിലും അധിഷ്ഠിതമായ ഒരു ജനവിഭാഗമായി നമ്മൾ മാറിക്കഴിഞ്ഞു. ആ മാറ്റത്തിൽ നമ്മൾ ലോകം മൊത്തം കീഴടക്കിക്കൊണ്ടിരിക്കുമ്പോൾ സമാധാനത്തിൻ്റെ വെള്ളരിപ്രാവുകളെ പറത്തുവാൻ വേണ്ടി മഹാത്മാജിയുടെ ആദർശത്തിൽ അധിഷ്ഠിതമായി നമ്മളും മാറണമെന്ന് മാത്രം ആണ് എനിക്ക് ഈ അവസരത്തിൽ പറയുവാനുള്ളത്. ജനങ്ങളെ സേവിക്കുക എന്ന ഏക ലക്ഷ്യത്തോടെ 1915 ജനുവരി 9 അദ്ദേഹം ബോംബെയിലെത്തിച്ചേർന്നു. ഇതേ വർഷം മെയ് 20 അഹമ്മദാബാദിലെ സബർമതി തീരത്ത് ഗാന്ധിജി സത്യഗ്രഹാശ്രമം സ്ഥാപിച്ചു. ഗാന്ധിജിയുടെ ഇന്ത്യയിലെ ആദ്യത്തെ സത്യാഗ്രഹം ചമ്പാരനിൽ ആയിരുന്നു. ചമ്പാരനിലെ നീലം കൃഷിക്കാർക്കെതിരെയുള്ള ബ്രിട്ടീഷുകാരുടെ ചൂഷണത്തിനെതിരെയായിരുന്നു അത്. തുടർന്നുണ്ടായ ഒന്നാം ലോക മഹായുദ്ധം അവസാനിച്ചപ്പോൾ 1919 മാർച്ച് 18 ഇന്ത്യക്കാരുടെ രാഷ്ട്രീയ സമരങ്ങൾ അമർച്ച ചെയ്യുന്നതിന് റൌലറ്റ് ബിൽ ഗവൺമെന്റ് പാസാക്കി. ബില്ലിനെതിരെ ഗാന്ധിജിയുടെ 3 ദിവസത്തെ ഉപവാസ സമരത്തെ പിന്തുണച്ച് അമൃത്സറിലെ ജാലിയൻ വാലാബാഗിൽ നടന്ന സമാധാനപരമായ യോഗത്തിന് നേരെ ജനറൽ ടയറിന്റെ നേതൃത്വത്തിൽ നടന്ന വെടിവയ്പിൽ ഔദ്യോഗിക കണക്കനുസരിച്ച് 400 പേർ കൊല്ലപ്പെട്ടു. 2000 പേർക്ക് പരിക്കേറ്റു. എന്നാൽ ഗാന്ധിജിയുടെ അനൌദ്യോഗിക അന്വേഷണത്തിൽ 1200 പേർ മരിച്ചതായും 3600 പേർക്ക് പരിക്കേറ്റതായും തെളിഞ്ഞു. ജാലിയൻ വാലാബാഗ് സംഭവം ദേശീയ സ്വാതന്ത്ര്യ സമരത്തിലെ സുപ്രധാനമായ വഴിത്തിരിവായി. കോൺഗ്രസിന്റെ ലാഹോർ സമ്മേളനം, ദണ്ഡിയാത്ര, ഗാന്ധി ഇർവിൻ ഉടമ്പടി എന്നിവയെല്ലാം ഇന്ത്യ ചരിത്രത്തിലെ സുപ്രധാനമായ ചില സംഭവങ്ങളാണ്. കേരള ഖാദി ഗ്രാമ വ്യവസായ ബോർഡ് ചെയർപേഴ്സൺ ശ്രീമതി ശോഭന ജോർജ്: നമ്മുടെ രാഷ്ട്രപിതാവായ മഹാത്മജിയുടെ ആശയങ്ങൾ ഏറ്റവും കൂടുതൽ വളരെ പ്രാധാന്യത്തോടെ ഗൗരവത്തോടെ ഇന്ന് പ്രചരിപ്പിക്കേണ്ട ഒരു കാലഘട്ടത്തിലാണ് നാം ജീവിക്കുന്നത്. ഇന്ന് ജാതിയുടെയും മതത്തിന്റെയും പേരിൽ രാജ്യങ്ങൾ തമ്മിൽ, മനുഷ്യർ തമ്മിൽ ബന്ധങ്ങളും സ്നേഹങ്ങളും എല്ലാം അവസാനിക്കുമ്പോൾ മഹാത്മജി എന്ന് പറയുന്ന പുണ്യാത്മാവിന്റെ ജീവിതം തന്നെയാണ് അദ്ദേഹത്തിന്റെ സന്ദേശം. അത് പ്രചരിപ്പിക്കുവാൻ നമുക്ക് ഓരോരുത്തർക്കും ഉത്തരവാദിത്വമുണ്ട്. ഖാദി അദ്ദേഹം പറഞ്ഞു, സ്വദേശ വസ്ത്രം ധരിക്കണം, അത് ഉണ്ടാക്കണം, അത് വിദേശ വസ്ത്രങ്ങളെല്ലാം പരിഷ്കരിക്കണം. ഏറ്റവും കൂടുതൽ ഖാദിയെ അദ്ദേഹം എടുത്തു പറയുന്നുണ്ട്. ഗ്രാമങ്ങളിലെ സാധാരണക്കാരായിട്ടുള്ള പാവപ്പെട്ടവരായിട്ടുള്ള സ്ത്രീകളാണ് ഈ രംഗത്ത് കൂടുതൽ പ്രവർത്തിക്കുന്നത്. മഹാത്മജിയുടെ ഓർമ്മ നിലനിർത്തുന്നത്
ഭാവിയിലൂടെയാണ് എന്ന് തന്നെ എനിക്ക് പറയാൻ കഴിയും. അതുകൊണ്ട് തീർച്ചയായും ഇന്ന് ഈ ദിവസം ഒരു പ്രതിജ്ഞ എടുക്കണം. പുതിയ തലമുറ അവരുടെ ജീവിതത്തിലെ വിശേഷ അവസരങ്ങളിൽ, വിവാഹങ്ങളിൽ, അതുപോലെയുള്ള ജന്മദിനങ്ങളിൽ, ഏതാഘോഷമാണെങ്കിലും സഹാൽമിജിയുടെ ഏറ്റവും വലിയ ഒരു ആഗ്രഹം എന്ന് പറയുന്നത് ഖാദി വസ്ത്രം ഈ നാട് ഏറ്റുവാങ്ങി യുവതലമുറ അത് ധരിക്കുകയും അത് പ്രചരിപ്പിക്കുകയും ചെയ്യണമെന്നാണ്. ഖാദി ഒരു ജീവനുള്ള വസ്ത്രം എന്നുള്ളത് കൊണ്ട്, ഓരോ ജീവിതവും അതുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നു എന്നുള്ളത് കൊണ്ട്, ഇന്നത്തെ ഈ പുണ്യദിനത്തിൽ ഈ ഒരു പ്രതിജ്ഞ കൂടി എടുത്താൽ മഹാത്മജിയുടെ ഓർമ്മയിലൂടെ ആയിരക്കണക്കിന് കുടുംബങ്ങൾ ഒരു നേരത്തെ ആഹാരം അതിലൂടെ അവർക്ക് ലഭിക്കും എന്നുള്ള ഒരു മഹത്തായ ഒരു ഒരു ആശയം കൂടി അതിന്റെ പിന്നിലുണ്ട്. തീർച്ചയായിട്ടും മഹാത്മാവിന്റെ ഓർമ്മയ്ക്ക് മുന്നിൽ പ്രണാമമർപ്പിക്കുന്നു. രണ്ടാം ലോക മഹായുദ്ധം അവസാനിച്ചതിനെ തുടർന്ന് ബ്രിട്ടനിലെ പാർലമെന്റിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ സർ വിൻസ്റ്റൺ ചർച്ചിലിന്റെ കൺസർവേറ്റീവ് പാർട്ടി പരാജയപ്പെട്ടു. ക്ലമന്റ് ആറ്റ്ലിയുടെ നേതൃത്വത്തിൽ ലേബർ പാർട്ടി അധികാരത്തിൽ വന്നു. അവർ ഇന്ത്യയ്ക്ക് അനുകൂലമായ നിലപാടുകൾ സ്വീകരിച്ചു. ഇതേ കാലയളവിൽ ഇന്ത്യയിൽ മതപരമായ പ്രശ്നങ്ങൾ ഉടലെടുത്തു. ഹിന്ദുക്കളും മുസ്ലിങ്ങളും ഇരുചേരിയായി സംഘർഷങ്ങൾ നടന്നു. 1947 ജൂൺ 2 ഗാന്ധിജിയുടെ എതിർപ്പിനെ അവഗണിച്ച് ഇന്ത്യ വിഭജനത്തിനുള്ള മൗണ്ട് ബാറ്റൻ പദ്ധതി അംഗീകരിച്ചു. 1947 ആഗസ്റ്റ് 15 ഇന്ത്യ സ്വതന്ത്രയായി. വിഭജനത്തിന്റെ ഭാഗമായി പാകിസ്ഥാനും രൂപം കൊണ്ടു. മൗണ്ട് ബാറ്റൻ ഇന്ത്യയുടെ പ്രഥമ ഗവർണർ ജനറലായി. 1948 ജനുവരി 30 പതിവ് പോലെ ഗാന്ധിജി ബിർള ഹൌസിൽ പ്രാർത്ഥനയ്ക്കെത്തി. ഡൽഹിയിലുള്ളപ്പോൾ എല്ലാ ദിവസവും വൈകിട്ട് ബിർള ഹൌസിൽ പ്രാർത്ഥനായോഗത്തിൽ പങ്കെടുക്കുക പതിവായിരുന്നു. അന്ന് അദ്ദേഹം 10 മിനിറ്റ് വൈകിയാണ് പ്രാർത്ഥനയ്ക്കെത്തിയത്. കാത്തുനിന്ന ജനക്കൂട്ടത്തിനോട് ക്ഷമ ചോദിച്ച് അവരെ കൈയുയർത്തി അഭിവാദ്യം ചെയ്തു. ജനങ്ങൾ തിരികെ അഭിവാദ്യം ചെയ്തു. ആൾക്കൂട്ടത്തിൽ നിന്ന് പലരും അദ്ദേഹത്തിന്റെ പാദം തൊട്ട് നമസ്കരിക്കാൻ മുന്നോട്ട് വന്നു. എന്നാൽ അദ്ദേഹം അതിന് അവരെ അനുവദിച്ചില്ല. എന്നാൽ വിലക്കുകളെ ലംഘിച്ചുകൊണ്ട് പാദ നമസ്കാരത്തിനെന്ന ഭാവേന ഒരു ചെറുപ്പക്കാരൻ മുന്നോട്ട് വന്നു. അയാൾ തന്റെ കൈത്തോക്കിൽ നിന്നും ഗാന്ധിജിയുടെ നെഞ്ചിനു നേരെ നിറയൊഴിച്ചു. ഗാന്ധിജി ഹേറാം എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിലത്തു വീണു. സ്നേഹത്തിന് വേണ്ടി സ്പന്ദിച്ച ആ ഹൃദയം എന്നേക്കുമായി നിലച്ചു. ഗാന്ധിജി ചരിത്രമായി, ജനപഥങ്ങളിലെ പ്രോജ്വല സ്മരണയായി. മതേതര ജനാധിപത്യ ഇന്ത്യ സ്ഥാപിക്കുന്നതിന് അദ്ദേഹം രക്തസാക്ഷിത്വം വരിച്ചു. സത്യത്തിന്റെയും സ്നേഹത്തിന്റെയും സമാധാനത്തിന്റെയും മൂർത്ത രൂപമായിരുന്നു ഗാന്ധിജി. ലോകത്തിലൊട്ടാകെ പുലരണമെന്ന് അദ്ദേഹം ആഗ്രഹിച്ചത് ശാന്തിയാണ്. മനുഷ്യന് മാത്രമുള്ള ശാന്തിയല്ല, ഈ മഹാപ്രപഞ്ചത്തിലുള്ള എല്ലാറ്റിനും ശാന്തി. ഗാന്ധിജിയുടെ വ്യക്തിത്വത്തെയും ദർശനത്തെയും ഭൗതികമായ മാനദണ്ഡങ്ങൾ ഉപയോഗിച്ച് അളക്കാൻ സാധ്യമല്ല. അദ്ദേഹത്തിന്റെ സന്ദേശങ്ങളുടെ മൂല്യം ഏതെങ്കിലും ഒരു രാജ്യത്തിന്റെയോ തലമുറയുടെയോ പരിധിയിൽ ഒതുങ്ങുന്നതുമല്ല. അത് സനാതനവും സാർവലൗകികവുമാണ്, മനുഷ്യവർഗത്തിന് ലഭിച്ച അനശ്വര സംഭാവന. ഗാന്ധിജിയുടെ സ്മരണയ്ക്ക് മുന്നിൽ പ്രണാമമർപ്പിച്ചുകൊണ്ട് വാർത്താ തരംഗിണി സമാപിക്കുന്നു. ഏകോപനം മയൂഷ AM തയ്യാറാക്കി അവതരിപ്പിച്ചത് സുനീഷ് വിതുര. വാർത്താ തരംഗിണി ഇനി തിങ്കളാഴ്ച രാവിലെ 8:45.